അടിച്ച് പൊളിക്കണല്ല. ഇവിടെ കണ്ടുവരും. കൊന്നോളൂ ഞാൻ. വരാൻ ഇടാൻ നടക്കേ. അച്ഛനേരെ അനന്തരവൾക്ക് യോഗ്യനാവൃത്തിനെ കണ്ടുപിടിച്ചു താൻ അല്ലേ? തിന്ന ചോറിന് നന്ദിയില്ലാത്ത നെറികെട്ടോൻ എന്നെ തല്ലി കൊല്ലിച്ചിട്ട് ആ തെണ്ടിയെ തറവാട്ട് വാഴിക്കാമെന്ന് വിചാരിച്ചോളൂ താൻ. അല്ല കേക്കണ്ട. സാവിത്രിക്കുട്ടിയെ കഥ തുറക്ക. കഥ തുറക്കടി. പ്രതാപോർമ്മയുടെ മുമ്പിൽ മാത്രം നീ അങ്ങനെ ശീലാവതിയാ വേണ്ട. കഥ തുറക്കാനാ പറഞ്ഞേ. ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. കഥ തുറക്കാൻ. ചവിട്ടി പൊളിക്കണോ ഞാൻ? പ്രതാപോർമ്മേ ഇറങ്ങടാ വിളിയിൽ. ഇറങ്ങാനാ പറഞ്ഞത്. ഇനി ഈ തറവാടിന്റെ മുറ്റത്ത് ചവിട്ടി പോരുത്. ഇറങ്ങാൻ. അമ്മേ തീരടാ തറവാടിന്. എരിഞ്ഞു തീരട്ടെ എല്ലാം. ഓർക്കണം തമ്പുരാനെ, അമ്മ ബുദ്ധിയില്ലാതെ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഈ കാല് പിടിക്കാൻ ഞാൻ. പ്രതാപോർമ്മ തോറ്റോടി പോവാൻ ആരും കരുതണ്ട. നീയൊക്കെ എന്റെ അന്നം തിന്നിട്ടുണ്ടേലേ അതെങ്ങനെ മുതലാക്കണമെന്ന് എനിക്കറിയാം. നോക്കിക്കോ. വരുന്നില്ലാൻ തന്നെയാണോ നിന്റെ തീരുമാനം? നിർബന്ധിച്ച് വിളിച്ചാൽ ഞാൻ വരും. വേണ്ട, വിളിക്കരുത്. ദൈവം എനിക്ക് തന്ന വരമാണെന്ന് നിനക്കെന്തെങ്കിലും പറ്റിയാൽ? ഒന്നും പറ്റില്ല. അച്ഛന്റെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രം മതി. എന്നെ വിശ്വാസമില്ലേ? ഞാൻ വരും. അടുത്ത ക്യാമ്പിലെത്തി ആളുകൾ കൂടുന്നതിന് മുമ്പ്, കളി തുടങ്ങുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഞാൻ വരും. എന്നാലും നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട്. എന്നെ ഓർത്ത് വിഷമിക്കണ്ട. നിങ്ങളെയൊക്കെ വേദനിപ്പിക്കേണ്ടി വന്നതിലേ ഉള്ളൂ പ്രയാസം. അണ്ണാ മോളെ, ഞാൻ വരും. അണ്ണന് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്റെ മോളുള്ളപ്പോ ഒരാപത്തും വരുത്തൂല്ല ദൈവം. കരയണ്ട.
എടോ വെട്ടിരുമ്പേ, ആ ശംഖു വന്നു ഇവിടെ. ഇവിടെ വന്നില്ല. ദേവി, ഇല്ല, ഞാൻ വന്നത് ആരും കണ്ടിട്ടില്ല. എനിക്കല്പം സംസാരിക്കാനുണ്ട്. താഴെ കാത്തിരിക്കാം. എന്തായി കാണിച്ചത്? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തമ്പുരാന്റെ ആൾക്കാർ തേടി നടക്ക. പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല. പോവായിരുന്നില്ല എവിടേക്കെങ്കിലും. അവരുടെ കണ്ണിപ്പെട്ട ജീവനോടെ വെച്ചേക്കില്ല. ഒറ്റയ്ക്ക് പോവില്ല ഞാൻ. എല്ലാം തീരുമാനിച്ചിട്ടാ വന്നിരിക്കുന്നത്. വേണ്ട, അങ്ങനെയൊന്നും തീരുമാനിക്കണ്ട. വേണ്ടെന്ന് പറഞ്ഞതല്ലേ ഞാൻ. ആ മനസ്സ് അങ്ങനെ പറയില്ല. എനിക്ക് ഉറപ്പാ, ഞാൻ വിളിച്ച ദേവി വരും. ഇല്ല, ഞാൻ വരില്ല. വരണം. ശാപങ്ങളുടെ ഈ ലോകത്ത് നിന്ന് രക്ഷപ്പെടണം. ദേവിയും കൊണ്ടേ ഞാൻ പോകൂ. ദൈവമേ, ദൈവം അനുഗ്രഹിക്കും, കാത്തുരക്ഷിക്കും. അത്രയേറെ പ്രാർത്ഥിച്ചിട്ടില്ലേ ദൈവത്തോട്? എത്ര പ്രാർത്ഥിച്ചാലും ഈ വിധിയിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. ദൈവം ഇത് ഇവിടുന്ന് പോണം. എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് കേട്ടാ മതി എനിക്ക്. ഒരു ജന്മം മുഴുവൻ കരഞ്ഞു തീർക്കാൻ ഇവിടെ വിട്ടിട്ട് ഞാൻ പോവില്ല. സ്നേഹിച്ചു പോയി ഞാൻ. തമ്പുരാനെ എനിക്ക് പേടിയില്ല, ദേവിയുടെ വിധിയെയും പേടിയില്ല. ഒരു നിമിഷമെങ്കിലും, ഒരു നിമിഷം ദേവിക്കൊരു ജീവിതം തന്നിട്ട് ഞാൻ മരിച്ചോളാം. ആരാവിടെ? ഞാൻ ആൽത്തറയിലുണ്ടാവും, പോവൂല. ദേവി വരണവരെ കാത്തിരിക്കും. അങ്ങനെ ഒരു വരുത്തനും ഈ കാക്കര കടവിൽ വിലസണ്ട. തല്ലി കൊല്ലണ ഈ പട്ടിയെ. എല്ലാരും ഇവിടെ തല്ലി കൊല്ലും അതിന്. വേണ്ടെന്ന് പറയൂ ഇതുവരെ സാവിത്രിക്കുട്ടി ജയിച്ചു. ഇനിയിപ്പോ എനിക്ക് ജയിക്കാൻ നിവർത്തിയില്ലല്ലോ. അതുവരെ കൊണ്ട് എത്തിച്ചില്ലേ കാര്യങ്ങൾ, ഇല്ലേ? ഒരുപാട് ക്ഷമിച്ചില്ലേ ഞാനൊരു ദുഷ്ടനാണെന്ന് സാവിത്രിക്കുട്ടി കരുതുന്നുണ്ടാവും.
അത്ര വലിയ ദുഷ്ടനാണോ ഞാൻ? മോഹിച്ചത് കിട്ടണമെന്ന് നിർബന്ധം പിടിച്ചു. അത് ഈ പ്രതാപോർമ്മയ്ക്ക് കിട്ടിയേ പറ്റൂ. കരച്ചിൽ നിർത്തടി. നിർത്താൻ. ശംഖു, ഇയാളെ കൊന്നുകൊണ്ട് ഒക്കത്തിനും പരിഹാരമാവോ? നീ ഒരു കൊലപാതകയായിട്ട് ഇനി ഒരു ദുരന്തം കൂടി കെട്ടിവെക്കണോ ഇവളുടെ തലയില്? കൊണ്ടുപോയിക്കോളൂ, ഇനി ആരും തടയാനില്ല. പാണപ്പുഴ കടന്നാൽ തന്റെ ഒരു ലോകമില്ലേ, നാടോടിയുടെ വിശാലമായ ലോകം. ശംഖു, കൊണ്ടുപോയിക്കോളൂ. നിനക്ക് നല്ലതേ വരും മോളെ.